വെള്ളത്തിലേക്ക് അരിപ്പൊടി ഇടാണ്. 5 കിലോ അരിപ്പൊടിയാണ്. എൻ്റെ പേര് മുബാസ്. കോഴിക്കോട് ബീച്ചിലുള്ള സ്പെഷ്യൽ കല്ലുമ്മക്കായ് ഉണ്ടാക്കാൻ പോകുന്നതാണ്. ഇത് കോഴിക്കോട് ബീച്ചിലെ ഒരു സ്പെഷ്യലാണ്. ഇതിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ അളിയൻ ഷമീം. തട്ടുകടൻ്റെ പേര് ആഷിഖ് തട്ടുകട എന്നാണ്. ഇപ്പോൾ കല്ലുമ്മക്കായ് ഉണ്ടാക്കാൻ തുടങ്ങാൻ പോകുന്നതാണ്. കല്ലുമ്മക്കായ് ഉണ്ടാക്കാൻ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ അതിനായിട്ടുള്ള പൊടി ഇടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിക്കാൻ പോവാണ്. 6 വാട്ട വെള്ളം ആണ് ഒഴിക്കാൻ പോകുന്നത് 5 കിലോ പൊടിക്ക്. അപ്പോൾ അളവിനനുസരിച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഇനി അതിൻ്റെ മസാലകൾ ഇടാൻ പോവാണ്. ഫസ്റ്റ് തന്നെ ജീരകമാണ് ഇടുന്നത്. 5 കിലോ പൊടിക്കുള്ള അളവിനുള്ള ജീരകം. പിന്നെ മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അടുത്തതായി മുളക് പൊടിയാണ് ഇടാൻ പോകുന്നത്. എല്ലാം ആവശ്യത്തിന് അതിൻ്റെതായ അളവിൽ മുളക് പൊടി. അടുത്തതായി ഗരം മസാല കുറച്ചിടുന്നു. ഇനി അടുത്തതായി പൊടി നമ്മൾ അടുപ്പത്തോട്ട് വെള്ളം ചൂടാക്കാൻ വെക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ട് വെള്ളം ചൂടായിട്ട് അതിൻ്റെ ശേഷമാണ് പൊടി ഇടുക. വെള്ളം തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞാൽ മല്ലിച്ചപ്പ്, പുതിന ഒക്കെ ഇട്ടിട്ട് വെള്ളം ചൂടായതിനു ശേഷം ഓഫ് ചെയ്തിട്ട് പൊടി ഇട്ടും. അപ്പോൾ നമ്മളെ കല്ലുമ്മക്കായൻ്റെ മസാല വെള്ളം ചൂടായിക്കണ്. അപ്പോൾ ഇനി അതിലേക്കുള്ള പച്ച മസാല, മല്ലിച്ചപ്പ്, പുതിന ഒക്കെ ഇട്ടിട്ട് പൊടി ഇടാൻ പോവാണ്. അപ്പോൾ നമ്മളെ ഇറച്ചി മസാല, മല്ലിച്ചപ്പൊക്കെ ഇടാൻ പോവാന്ന്. മല്ലിയില, പുതിന, കരിവേപ്പില ഇതെല്ലാം ഇട്ട് മസാല വെള്ളം ചൂടായി. തീ കുറച്ചിട്ട് പൊടി വാട്ടാൻ പോകാം. അപ്പോൾ നമ്മളെ ഇഞ്ചി, പച്ചമുളക് കടുക്കൻ്റെ മസാലയിലേക്ക് ഇടാണ്. അടുത്തതായി നമ്മളെ പൊടിയാണ്, അരിപ്പൊടിയാണ് ഇടുന്നത്. കടുക്കയിലേക്കുള്ള വെള്ളത്തിലേക്ക് അരിപ്പൊടി ഇടാണ്. 5 കിലോ അരിപ്പൊടിയാണ് ഇടാൻ പോകുന്നത്. കല്ലുമ്മക്കായ്ക്ക് ആവശ്യമുള്ളത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇട്ടിട്ടാണ് കല്ലുമ്മക്കായ് നിറയ്ക്കുന്നത്. അപ്പോൾ കല്ലുമ്മക്കായൻ്റെ മസാല റെഡിയായി. ഇത് ഇറക്കി വെച്ചിട്ട് പൊടി ഇളക്കിയിട്ടാണ് കല്ലുമ്മക്കായ് നിറയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അരിപ്പൊടി ഇളക്കുകയാണ്. പൊടി വാട്ടിയ വെള്ളത്തിലേക്കിട്ട് അപ്പോൾ പൊടി നല്ലോണം മിക്സ് ആവണം. അരിപ്പൊടി സാധാരണ നമ്മളെ പുട്ടിൻ്റെ പൊടീൻ്റെ മാതിരി അതേ രീതിയിൽ മിക്സാക്കി എടുത്തിട്ട് വേണം നിറയ്ക്കാനുള്ളത്. മസാല അടക്കം നല്ല മിക്സ് ആവണം വെള്ളത്തിലേക്കുള്ള. നല്ലോണം ഇളക്കിയിട്ട് മസാല മിക്സാക്കിയിട്ട് വേണം നിറയ്ക്കാൻ, കല്ലുമ്മക്കായ് നിറയ്ക്കാൻ. എല്ലായിടത്തും മസാല എല്ലാം പിടിക്കണം. അപ്പോൾ മസാല എല്ലാം ഇളക്കിയിട്ട് വേണം പാൻ, അല്ലെങ്കിൽ പൊടി മാത്രമായി പോവും. എന്നാലേ നമ്മൾ ആ കല്ലുമ്മക്കായ്ക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ട് മസാല നല്ല മിക്സാക്കി നല്ല ഇളക്കിയിട്ട് വേണം കല്ലുമ്മക്കായ് നിറയ്ക്കാൻ.
അപ്പോൾ നമ്മളെ കല്ലുമുക്കായൻ്റെ മസാല അവിടെ റെഡി ആക്കണം. ഇനി കല്ലുമുക്കായിട്ട് മസാല നിറയ്ക്കണം. അതിനുള്ള പരിപാടിയിലേക്കാണ്. മാവും മസാലയൊക്കെ റെഡിയായി. നമുക്ക് കല്ലുമുക്കായിട്ടിട്ട് മസാല നിറയ്ക്കണം. അപ്പോൾ നമ്മൾ കല്ലുമുക്കായ നിറയ്ക്കാൻ പോവാണ്. ഇതാണ് കോഴിക്കോട് ബീച്ചിലെ കല്ലുമുക്കായ്. കല്ലുമുക്കായൻ്റെ ഇറച്ചിയാണിത്. ഇതിലാണ് നമ്മൾ മാവ് നിറച്ചിട്ട് പൊരിക്കുന്നത്. അപ്പോൾ മാവ് കാണിച്ചു തരാം. ഈ ഇറച്ചിയിലേക്ക് മാവ് വെച്ചിട്ട് നിറച്ചുകൊണ്ടാണ് പൊരിക്കുന്നത്. അപ്പോൾ കല്ലുമുക്കായ നിറച്ച് തുടങ്ങണം പൊരിക്കാനുള്ളത്. കോഴിക്കോടിൻ്റെ സ്പെഷ്യലാണ് ഈ കല്ലുമുക്കായ എന്ന് പറഞ്ഞാൽ. കോഴിക്കോട് ബീച്ചിലെ ഏറ്റവും ഡിമാൻഡുള്ള സാധനമാണ് ഈ കല്ലുമുക്കായ. കോഴിക്കോടൊന്നും ആരും കഴിക്കാതെ പോകാറില്ല. ഓടോടുകൂടിയാണ് കല്ലുമുക്കായ കോഴിക്കോട് പൊരിക്കാറുള്ളത്. ഇപ്പോൾ നമ്മളെ കല്ലുമുക്കായ നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മസാലയൊക്കെ തേച്ച് നിറച്ച് വെച്ച് ഇത് പൊരിക്കാൻ പോവാണ്. എണ്ണയിലിട്ടൊരു സൺഫ്ലവർ ഓയിലാണ് പൊരിക്കുന്നത്. അപ്പോൾ പൊരിക്കാൻ തുടങ്ങാം നമുക്ക്. അപ്പോൾ നമ്മൾ കല്ലുമുക്ക ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. കല്ലുമുക്കായ കുറച്ചൊന്ന് മുരിയുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. കഴിക്കാനൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളെ കല്ലുമുക്കായ റെഡി ആയിക്കണ്. കല്ലുമുക്കായ എണ്ണയിൽ നിന്ന് കോരാൻ പോവാണ്. അപ്പോൾ നമ്മളെ കല്ലുമുക്കായ ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ കല്ലുമുക്കായ നമ്മൾ കഴിക്കേണ്ട രീതി ഇങ്ങനെയാണ്. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് പോരും. ഈ തൊലി ഇങ്ങോട്ട് എടുത്തി കഴിഞ്ഞ് ഇതാണ് ഇതിൻ്റെ മാംസം വരിക. ഇത് കൂട്ടി കഴിക്കുക. അങ്ങനെ അപ്പോൾ ഇതാണ് നമ്മളെ കോഴിക്കോട്ടുകാരെ കല്ലുമുക്കായ്. ഇത്രേ ഉള്ളൂ. കോഴിക്കോട് വരുമ്പോൾ എല്ലാവരും ഞങ്ങളെ തട്ടുകടയിൽ വരിക, കല്ലുമുക്കായ കഴിക്കാം. മുജാസിൻ്റെ തട്ടുകട വെച്ചാൽ മതി, ആരും പറഞ്ഞു തരും. ഒന്ന് എല്ലാവരും കല്ലുമുക്കായ കഴിക്കണം.